അസ്സലാമു നമസ്കാര സുഹൃത്തുക്കളെ, എല്ലാവർക്കും തെക്കേപ്പുറ രുചിക്കൂട്ടിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി പോപ്കോൺ ആണ്. കൈമരി ഉപയോഗിച്ചിട്ടാണ് ഞാൻ വെറൈറ്റി ചിക്കൻ പോപ്കോൺ ഉണ്ടാക്കുന്നത്. ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് കൈമരി കുതിർത്ത് വെച്ചതാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് വേണ്ടത് ഓട്സ്, ക്രഷ് ചെയ്ത് വെച്ച റെഡ് ചില്ലി, ചാറ്റ് മസാല, കുരുമുളക് പൊടി, ചെറുനാരങ്ങ, മഞ്ഞൾ, ഉപ്പ്. ഇതിലേക്ക് ഞാൻ 500 ഗ്രാം ചിക്കനാണ് എടുത്തത്. ആദ്യം നമുക്ക് ചിക്കനിൽ മസാല തയ്യാറാക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ, ആവശ്യത്തിന് ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക്, അര ടീസ്പൂൺ ചാറ്റ് മസാല, ഒരു ടേബിൾ സ്പൂൺ സുർക്ക, ഇനി നമുക്കിതെല്ലാം നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. ഇത് നല്ലവണ്ണം നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ഇതിൻ്റെ മുന്നേ വേറെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവർ ഉണ്ടെങ്കിൽ കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കും കൂടി അമർത്തണം, എന്നാലേ എൻ്റെ പുതിയ വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഇനി നമുക്ക് ഇതൊരു 4 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കാം. ഇനി നമുക്ക് കുതിർത്ത് വെച്ച കൈമരി നല്ലവണ്ണം അരച്ചെടുക്കാം ഗ്രൈൻഡറിലിട്ടിട്ട്. ഇതിലേക്ക് ഞാൻ ക്രഷ് ചെയ്ത് വെച്ച റെഡ് ചില്ലി 1 സ്പൂൺ ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ കുറച്ചും കൂടി ഇതിലേക്ക് ഇടാം. കുറച്ച് വെള്ളം ഒഴിക്കുന്നുള്ളൂ. ഇത് നല്ലവണ്ണം അരച്ചെടുക്കാം. ഇത് നല്ലവണ്ണം അരിഞ്ഞ് വന്നിക്കണേ. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ കുറച്ചും കൂടി മുളക് ചേർത്താൽ മതി. ഇനി നമുക്ക് ഇതിലേക്ക് ഓട്സ് വേണം. അത് ഇങ്ങനെ കൈകൊണ്ട് നല്ലവണ്ണം പൊടിച്ചെടുക്കണം. ഇത് 4 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച ചിക്കനാണ്. ഇതിലെ വെള്ളം നല്ലവണ്ണം കളയണം. വെള്ളം തീരെ വരാൻ പാടില്ല. ഇതിൽ നിന്ന് ഓരോ പീസ് ചിക്കൻ എടുത്ത് ഈ മാവിൽ മുക്കിയതിന് ശേഷം ഈ ഓട്സിലിടാം. അങ്ങനെ ഓരോ പീസും ഇങ്ങനെ ചെയ്തെടുക്കണം. ഇത് ചെയ്യുമ്പോൾ ഓട്സ് കട്ട പിടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ സ്പൂൺ കൊണ്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ മേലെ ചിക്കൻ്റെ മേലെ ഓട്സ് ഇട്ട് കൊടുക്കണം. പാൻ ചൂടായി. ഇനി നമുക്കിത് ഡീപ്പായി ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ ഇതിൻ്റെ മുന്നേ വേറെ വീഡിയോസൊക്കെ ഇട്ടിരിക്കണം. അത് കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇട്ടാൽ നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടണം. നിങ്ങൾ ഫ്രണ്ട്സുകളൊക്കെ ആയിട്ട് ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കും കൂടി ഒന്ന് അമർത്തണം, എന്നാലേ എൻ്റെ പുതിയ വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ.
ഇത് ഞാൻ മീഡിയം ഫ്ലെയിമിലാണ് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നിങ്ങൾ ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി, ഇത് മറിച്ചിടേണ്ടിയൊന്നും ആവശ്യമില്ല. ഇത് ഏകദേശം ഗോൾഡൻ കളറായിരിക്കും. ഇനി നമുക്കിത് കോരിയെടുക്കാം. മറ്റുള്ളത് നമുക്ക് ഇതേമാതിരി ഫ്രൈ ചെയ്തെടുക്കാം. വെറൈറ്റി ചിക്കൻ പോപ്കോൺ റെഡിയായി കഴിഞ്ഞു. ഇത് ഞാൻ കൈമ അരിനെ കൊണ്ടാണ് ഉണ്ടാക്കിയത്. നിങ്ങൾ തീർച്ചയായും ഇത് ഉണ്ടാക്കി നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടണം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കും കൂടി അമർത്തണം. എന്നാൽ എൻ്റെ പുതിയ വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇൻഷാ അല്ലാഹ് ഞാൻ വെറൈറ്റി വിഭവമായി വീണ്ടും വരുന്നതാണ്.